السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي ويا رسول الله، خذ بيدي قلت حيلتي أدركني يا خير خلق الله. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാം പുതിയൊരു പരമ്പര ആരംഭിക്കാൻ പോവുകയാണ്. മഹാനായ ഷെയ്ഖ് യൂസുഫ് നബഹാനി റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച അർബഊന ഹദീസൻ ഫി ഫളാഇലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠതകൾ വിശദീകരിക്കുന്ന 40 ഹദീസുകൾ, അതാണ് നമ്മുടെ പരമ്പരയുടെ വിഷയം. 40 ഹദീസുകൾ ക്രോഡീകരിക്കുക എന്നുള്ളത് മഹാന്മാരായ പണ്ഡിതന്മാർ പഴയ കാലം മുതലേ കൊണ്ടുവന്നിരുന്ന ഒരാചാരമാണ്. നിരവധി മഹാന്മാർ 40 ഹദീസുകൾ വച്ച് പല വിഷയങ്ങളിലും കിതാബുകളിൽ രചിച്ചിട്ടുണ്ട്. അർബഊന അന്നവവിയ്യ, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ 40 ഹദീസുകൾ, അർബഊന ഹദീസൻ ഫീ ഉസൂലുദ്ദീൻ തുടങ്ങി ഒരുപാട് 40 ഹദീസുകൾ ക്രോഡീകരിക്കപ്പെട്ട കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ചർച്ചാ വിഷയം അർബഊന ഹദീസൻ ഫീ ഫളാഇലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠതകൾ, ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും അത്യുന്നതനായ വ്യക്തിത്വമാണ്. നബി തങ്ങളുടെ മുകളിൽ ഒരാളെയോ ഒരു വ്യക്തിയെയോ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നമ്പർ 1 അല്ലാഹുവിന്റെ സൃഷ്ടിയാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ പരമ്പര കഴിയുമ്പോഴേക്ക് 40 ഹദീസുകൾ നാം മനസ്സിലാക്കുമ്പോഴേക്ക് ആ വിഷയം നമുക്ക് ബോധ്യപ്പെടും. അതിനാണ് യൂസുഫ് നബഹാൻ റളിയല്ലാഹു അൻഹു ഈ ഒരു കിതാബ് ക്രോഡീകരിച്ചതെന്ന് ഇതിന്റെ ആമുഖത്തിൽ നമുക്ക് വായിക്കാം. അള്ളാഹുവിന്റെ പ്രവാചകന്മാരായ മറ്റ് അമ്പിയാക്കളേക്കാൾ നിമിതങ്ങൾക്കുള്ള ശ്രേഷ്ഠതകൾ, അതുപോലെ മറ്റ് സൃഷ്ടിജാലങ്ങളിൽ നിന്നും ശ്രേഷ്ഠമായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള പ്രത്യേകതകൾ, അതൊക്കെയാണ് നമ്മുടെ ഈ കിതാബിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ഹദീസ് ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് ചർച്ച ചെയ്യാം. അൽ ഹദീസുൽ അവ്വൽ അൻ അനസ് ബിനു മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അനസ് ബിനു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി തങ്ങളുടെ ശ്രേഷ്ഠത പറയാൻ ക്രോഡീകരിച്ച കിതാബിന്റെ ആദ്യ ഹദീസ് തന്നെ അനസ് ബിനു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണ് കൊണ്ടുവന്നത്. വല്ലാത്തൊരു യോജിപ്പ് നമുക്കതിൽ കാണാൻ സാധിക്കും. കാരണം അനസ് ബിനു മാലിക് റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 10 വർഷം സേവനം ചെയ്ത മഹാനാണ്. വലിയ ഭാഗ്യം ലഭിച്ച മഹാനവർഗളുടെ ഉമ്മ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് തന്റെ കുഞ്ഞിനെ കൊണ്ടാക്കുമ്പോൾ ഹുവൈലി മുക അനസ്, അങ്ങേക്ക് സേവനം ചെയ്യാൻ ഇതാ അങ്ങയുടെ ചെറിയൊരു സേവകനായി എന്റെ മകൻ അനസ് എന്ന് പറഞ്ഞ്
ആ മകന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കാൻ പറയുന്നു. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു കൊടുക്കുന്നു, അല്ലാഹുവേ അനസിന്റെ സമ്പത്തിലും സന്താന പരമ്പരയിലും നീ ബറക്കത്ത് ചെയ്തു കൊടുക്കണമേ. അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രാർത്ഥന അല്ലാഹു കേൾക്കുകയായ 90 ചില്ലാനം സന്താനങ്ങളാണ് അവിടുത്തെ പരമ്പരയിൽ ഉണ്ടായിരുന്നതെന്ന് ചരിത്രം പറയുന്നു. അവിടുത്തെ പോലെ സമ്പത്തുള്ള അൻസാറുകളിലെ ഒരാളെയും സഹാബികളുടെ കൂട്ടത്തിൽ കാണാൻ സാധിക്കില്ല. നബിതങ്ങളുടെ പ്രാർത്ഥനയുടെ ബറക്കത്താണ് അവിടുത്തെ സന്താനങ്ങളിലും സമ്പത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അന മുഹമ്മദ് ഇബ്നു അബ്ദില്ലാഹ് ഇബ്നു അബ്ദുൽ മുത്തലിബ് ഇബ്നു ഹാഷിം ابن عبد مناف ابن قسي ابن كلاب ابن مرة ابن كعب ابن لؤي ابن غالب ابن فهر ابن مالك ابن النضر ابن كنانة ابن خزيمة ابن مدركة ابن إلياس ابن مضر ابن نزار ابن معد ابن عدنان صلى الله عليه وسلم تقول برينو نان عبد الله يبرمغنان അബ്ദുള്ള അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ 20 ഉപ്പാപ്പമാരുടെ പേരും പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആബാ അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ്, നാം പണ്ട് മുതലേ മദ്രസയിലൊക്കെ പഠിച്ചു വരുന്ന ആ ബൈത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 20 ഉപ്പാപ്പമാരെ പറയുന്ന ആ ബൈത്ത്, ഇതങ്ങളുടെ 20 ഉപ്പാപ്പമാരുടെ പേര്, അവിടുത്തെ കുടുംബം, അതൊക്കെ പഠിക്കാൻ വിശ്വാസികളായ നമ്മുടെ മേൽ ബാധ്യതയാണ്. നമ്മുടെ മക്കളെ അത് പഠിപ്പിക്കണം. നബിതങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച്, അവിടുത്തെ ഗോത്ര പരമ്പരകളെ കുറിച്ച് നാം നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. നാം അതറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. ഫായത്തുൽ അവാം, സാധാരണക്കാരായ ആളുകൾക്ക് പോലും പഠിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന വിഷയമാണ് നബിതങ്ങളുടെ ഉപ്പാപ്പമാരുടെ പേര്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അദ്നാൻ വരെയാണ്. നബിതങ്ങളുടെ അദ്നാൻ എന്ന ഉപ്പാപ്പ വരെയാണ് നബി പറഞ്ഞത്. ചരിത്രകാരന്മാർക്കിടയിൽ അവിടുത്തെ ഉപ്പ അബ്ദുള്ള മുതൽ ഈ അദ്നാൻ വരെ, അദ്നാൻ എന്ന ഉപ്പാപ്പ വരെ ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാവരും അംഗീകരിച്ച വിഷയമാണ് ഈ ഇരുപതാമത്തെ ഉപ്പാപ്പ വരെയുള്ള പരമ്പര. അദ്നാൻ മുതൽ മഹാനായ ആദം നബി അലൈഹിസ്സലാം വരെ ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ പല മഹാന്മാരും അദ്നാൻ വരെയെ അവിടുത്തെ പരമ്പര പറയുമ്പോൾ പറയാറുള്ളൂ. എന്നാലും മറ്റു ചില പണ്ഡിതന്മാർ ആദം നബി അലൈഹിസ്സലാം വരെ നബിതങ്ങളുടെ ഉപ്പാപ്പമാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ അദ്നാൻ വരെ നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബക്കാരെയും ബന്ധപ്പെട്ടവരെയൊക്കെ നാം പഠിപ്പിക്കണം. നബിതങ്ങളെ നാം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ കുടുംബത്തെക്കുറിച്ച്, ഉപ്പാപ്പമാരെക്കുറിച്ച് നാം അറിയാതെ നാം സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. 14 നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഈ ലോകത്തോട് വിട പറഞ്ഞ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ ഉപ്പാപ്പമാരുടെ പേരടക്കം നമുക്കിന്ന് ലഭ്യമാവുകയാണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ എത്ര ഉപ്പാപ്പമാരുടെ പേര് നമുക്കറിയും? 2, 3 കൂടി വന്നാൽ 5 അതല്ലെങ്കിൽ 6 നമുക്കറിയും. അതിൻ്റെ അപ്പുറം അറിയുന്ന ആരാണ് നമുക്കിടയിലുള്ളത്? അതുപോലെ വലിയ വലിയ നേതാക്കൾ, ചരിത്ര പുരുഷന്മാർ കടന്നു പോയിട്ടുണ്ട്. ഇതുപോലെ ചരിത്രം രേഖപ്പെടുത്തിയ ഏത് നേതാവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? ഏത് ചരിത്ര പുരുഷനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
അവിടുത്തെ ചരിത്രം എ ടു സെഡ് നമുക്കിന്ന് ലഭ്യമാവുകയാണ്. അവിടുത്തെ ജനനം മുതൽ മരണം വരെ എന്ന് മാത്രമല്ല, അവിടുത്തെ ജനനത്തിന്റെ മുന്നേയുള്ള പൂർവ്വ പ്രവിതാക്കളുടെ ചരിത്രം പോലും നമുക്കിന്ന് കിതാബുകളിൽ ലഭ്യമാണ്. ഏത് നേതാവിന്, ഏത് ദർശനത്തിന് ഇതുപോലെയുള്ള ഒരു നേതാവിനെ പറയാൻ സാധിക്കും? സല്ലല്ലാഹു അലൈഹി യാ സയ്യിദി വയാ റസൂലുള്ളാഹ്. ഈ ഹദീസിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്നാൻ വരെയുള്ള ഉപ്പാപ്പന്മാരെ കുറിച്ച് പറയുകയാണ്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വമഫ്തറഖ അന്നാസു ഫിർഖതൈൻ ഇല്ലാ ജഅലനല്ലാഹു ഫീ ഖൈറിഹിമാ. ഏറ്റവും ഉത്തമരായ വിഭാഗത്തിലാണ് അല്ലാഹു തആല എന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നമ്പർ വൺ വിഭാഗം ഗോത്രം എന്തേതാണ്? ഫഉഖ്രിജ്തു മിൻ ബൈനി അബവയ്യ ഫലം യുസിബ്നി ഷൈഉ മിൻ ഇഹ്രിൽ ജാഹിലിയ്യ വഖറജ്തു മിൻ നികാഹിൻ വലം അഖ്റുജ് മിൻ സിഫാഹിൻ മില്ലതുൻ ആദമ ഹത്തൻ തഹൈതു ഇലാ അബി വ ഉമ്മി. ജാഹിലിയ കാലത്തെ അനാചാരങ്ങളിൽ നിന്ന് ഒന്നും തന്നെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നിയമപരമായ വിവാഹത്തിലൂടെയാണ് ഞാൻ ജനിച്ചു വന്നത്. ആദം നബി അലൈഹിസ്സലാം മുതൽ എന്റെ ഉപ്പയും ഉമ്മയും എന്റെ ഉപ്പയിലേക്കും ഉമ്മയിലേക്കും എത്തുന്നത് വരെയുള്ള എല്ലാ പരമ്പരയും നിയമപരമായ വിവാഹത്തിലൂടെയാണ്, വിചാരത്തിലൂടെയോ അതല്ലെങ്കിൽ നിയമവിരുദ്ധമായ ബന്ധങ്ങളിലൂടെയോ അല്ല എന്റെ പരമ്പര ഉണ്ടായിട്ടുള്ളത്. തീർത്തും നിയമപരമായ രൂപത്തിലുള്ള വിവാഹത്തിലൂടെയും ബന്ധത്തിലൂടെയുമാണ് ഞാൻ ഈ ഭൂമിലോകത്ത് ഈ ഭൂമിലോകത്തേക്ക് കടന്നു വന്നതെന്ന് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്. فَأَنَا خَيْرُكُمْ نَسَبًا وَخَيْرُكُمْ أَبًا. അബി തങ്ങൾ പറയുന്നു, ഞാനാണ് നിങ്ങളിൽ ഏറ്റവും ഉന്നതമായ തറവാട്ടിന്റെ ഉടമ, നിങ്ങളിൽ ഏറ്റവും നല്ല പിതാവ് എന്റെ പിതാവാണ്, എന്റെ പിതാവാണ് ലോകത്തിൽ ഏറ്റവും നല്ല പിതാവ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. റവാഹുൽ ബൈഹഖി ഫീ ദലാഇലിൻ നുബുവ. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ദലാഇലിൻ നുബുവയിൽ ഉദ്ധരിച്ച ഹദീസാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലിക ലോകത്ത് ചില പുത്തൻവാദികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളെ നരകാവകാശികളാക്കി തീർക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി പോലെയുള്ള ഉത്തനവാദികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച് അവർ അവിശ്വാസികളായിരുന്നു, നരകാവകാശികളാണെന്ന് പറഞ്ഞ് മത്സരിക്കുകയാണ്. പരസ്പരം മത്സരിച്ചുകൊണ്ട് ഈ വാദം എങ്ങനെയെങ്കിലും സ്ഥിരപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഴുതുമില്ല, ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാക്കൾ, അവിടുത്തെ മാതാവ് മാതാപിതാക്കൾ നരകാവകാശികളാണെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് എങ്ങനെയാണ് വിശ്വാസികളാണെന്ന് പറയാൻ സാധിക്കുക? സ്വർഗാവകാശികളാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഒരു വിശ്വാസിക്ക് അവരുടെ സ്വശരീരത്തേക്കാൾ പ്രിയപ്പെട്ടതാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ എന്റെ പിതാവ്, എന്റെ മാതാവ് സ്വർഗത്തിലാണ്, ഉത്തനബിയുടെ പിതാവ് മാതാവ് നരകത്തിലാണെന്ന് പറയുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല, വിശ്വാസികൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. എങ്ങനെ അത് ഉൾക്കൊള്ളാൻ കഴിയും? മഹാന്മാരായ പണ്ഡിതന്മാർ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു
ഈ വിഷയത്തിൽ ഒരുപാട് കിതാബുകൾ എഴുതിയ മഹാനായ, ആറ് കിതാബുകൾ എന്റെ മുന്നിൽ തന്നെ ഇപ്പോൾ കിടപ്പുണ്ട്. ആറ് കിതാബുകൾ ഈ വിഷയ സംബന്ധമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളിൽ സ്വർഗാവകാശികളാണ്, വിജയികളാണ് എന്ന് പറയുന്ന രൂപത്തിൽ അത് സമർത്ഥിക്കാൻ വേണ്ടി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു എഴുതിയ ആറ് കിതാബുകൾ, മസാലിഖുൽ ഹുനഫ ഫി അബവൈ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, المقامه السندسيه بالنسبه للمصطفويه، الصبر الجليه في الاباء العليه، التعظيم والمنه في ان ابوي الرسول صلى الله عليه وسلم في الجنه تبني نروي كتابه امام سيوطي رضي الله عنه ذكرت مهان مارايا مهان مارلا വളരെ ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന ചില ആളുകൾ ഉള്ള എല്ലാ മഹാന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളും വിജയികളാണ്, സ്വർഗാവകാശികളാണ് എന്ന് സമർത്ഥിച്ചിട്ടുണ്ട്. നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയില്ല നബി തങ്ങളുടെ മാതാപിതാക്കൾ നരകത്തിലാണെന്ന്. വിശ്വാസികൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇതാണ് അവിടുത്തെ അബൂ ഖുഹാഫ എന്ന് പറയുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ഇസ്ലാം മതം സ്വീകരിച്ചപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. എന്തിനായിരുന്നു കരഞ്ഞത്? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ അബൂ താലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന്റെ മുന്നേ മരിച്ചുപോയല്ലോ. അങ്ങയുടെ ആഗ്രഹം സാധിക്കുന്നതിന്റെ മുന്നേ അവിടുന്ന് വഫാത്തായിപ്പോയി. പക്ഷേ എന്റെ പിതാവ് ഇപ്പോൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടെങ്കിലും അതിനപ്പുറം മറ്റൊരു ദുഃഖം എന്നെ അലട്ടുകയാ. അങ്ങയുടെ ആഗ്രഹം നടക്കാതെ എന്റെ ആഗ്രഹം നടക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞ സംഭവം കിതാബുകളിൽ നമുക്ക് കാണാം. അബൂ താലിബ് റളിയല്ലാഹു അൻഹു സ്വർഗാവകാശിയാണോ അല്ലയോ ചരിത്രത്തിൽ കിതാബുകളിൽ മഹാന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. നിരവധി മഹാന്മാർ വിജയികളുടെ കൂട്ടത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലർ അല്ല, അതിന്റെ മുന്നേ മരിച്ചുപോയി എന്നും പറഞ്ഞിട്ടുണ്ട്. നാം അത് ചർച്ച ചെയ്യേണ്ട സന്ദർഭമല്ലോ. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തറവാട് ലോകത്തെ ഏറ്റവും വലിയ തറവാടാണ്, ഉന്നതമായ തറവാടാണ്. അവിടുത്തെ മാതാപിതാക്കൾ ലോകത്തേറ്റവും ഉന്നതരായ മാതാപിതാക്കളാണ്. ലോക നേതാവിനെ ഈ ഭൂമി ലോകത്തേക്ക് സമ്മാനിക്കാൻ ആ ദാമ്പത്യ ജീവിതത്തിന് അവിടുത്തെ മാതാവിനും പിതാവിനും കഴിഞ്ഞുവല്ലോ. പിന്നെ എന്ത് ഭാഗ്യമാണ് ആ ഉമ്മാക്കും ഉപ്പാക്കും ഈ ഭൂമി ലോകത്തിൽ ചെയ്യാൻ കഴിയും. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആത്മാർത്ഥമായി മഹബത്ത് വെക്കാൻ നമുക്കൊക്കെ തോഫീഖ് നൽകട്ടെ. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.